सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद। पीतांबरम करविराजित शंखचक्र कौमोदगी सरसिजम करुणा समुद्रम राधा सहायमति सुंदर मंदहासम वातालये शमनिशम हृदि भावयामि। अखिलानवराधान्मे क्षमस्वकरुणानिधे प्रसीदमल्गुरो नाथ जनकाय नमो नमः। आस्तां तावदियं प्रसूतिसमये दुर्वारशूलव्यधा नैरुच्यं तनुशोषणं मलमयी शय्याज सांवत्सरी एकस्यापि न गर्भभारभरणक्लेशस्येस्याक्षमो दादुं निष्कृतिमुन्नतोऽभितनय तस्यै जनन्यै नमः। ब्रह्मानन्दं परमसुखदं केवलं ज्ञानमूर्तिं द्वन्द्वातीतं गगनसदृशं तत्त्वमस्यादिलक्ष्यम् एकं नित्यं विमलमजलं सर्वधि साक्षिभूतं भावातीतं त्रिगुणरहितं सद्गुरुं तं नमामि। मोक्षाब्धिसारदर भागवताख्यदनो नारायणीय नवनीतमिदं गृहीत्वा मायामयौघपरितप्तजनाय योदाल् नारायणावनिसुराय नमोस्तु तस्मै श्रीगुरुवायुरपाशरणम्। वन्दे नन्दव्रजस्त्रीणां पादरेणुमभीक्ष्णशा यासां हरिकथोद्गीतं पुनाति भुवनत्रयं गोपीचरणारविन्दपरमाणवे नमः। श्रीमद्भागवतത്തിലെ ദശമസ്കന്ധത്തിലെ 45-ാമത്തെ അധ്യായം 31-ാമത്തെ ശ്ലോകം മുതൽ 47-ാമത്തെ അധ്യായം കഴിയുന്നതുവരെയുള്ള സംഗ്രഹം ആണ് ഇന്ന് 76-ാമത്തെ ദശകത്തിൽ ഉദ്ധവ ദൗത്യം എന്ന രീതിയിൽ ഉദ്ധവൻ്റെ ദൂത് ആയിട്ട് പട്ടേരിപ്പാട് അവതരിപ്പിക്കുന്നത്. അതാണ് ശതദിന ശ്രീമന്നാരായണീയ ആസ്വാദന സബര്യയിൽ ഇന്ന് ശ്രീഹരിപൂജയായി ശ്രീഹരിയം എന്ന ഈ അക്ഷര നൈവേദ്യമായിട്ട് നാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. ഭക്തോത്തമനായ ഉദ്ധവൻ പോലും ആ ഇടയപ്പെൺകുടികളുടെ പാദപത്മങ്ങളിൽ വീണ് നമസ്കരിച്ചു എങ്കിൽ അവരുടെ ഭക്തിഭാവം, ആ ഭക്തിയുടെ ശ്രേഷ്ഠത എത്ര വലുതാണ് എന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ രംഗമാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. പതിവ് പോലെ ആ നാരായണീയ പാരായണം, പിന്നീട് ശ്രീഹരീയ കീർത്തനാലാപനം, അതിനുശേഷം ഭഗവാന്റെ മറ്റൊരു കീർത്തനം, തുടർന്ന് പ്രഭാഷണം എന്നുള്ള രൂപത്തിൽ ഈ സബര്യ നമുക്കിന്ന് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം 76, ഉദ്ധവ ദൗത്യം. ഗത്വാ സാന്ദീപനിമഥ ചതുഷ്ഷ്ടി മാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാ ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗാനാദയൻ പാഞ്ചജന്യം സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്ന കാരുണ്യേന ത്വമപി വിവശ പ്രാഹിണോരുദ്ധവം തം കിഞ്ചാമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്ത്യുദ്രേകം സകല ഭുവനേ ദുർലഭം ദർശയിഷ്യൻ ത്വന്മാഹാത്മ്യ പ്രതിമ വിശുനം ഗോകുലം പ്രാപ്യ സായം
त्वद्वार्ताभिर्बहुसरमयामासनन्दं यशोदं प्रादर्दृष्ट्वा मणिमयरथं शङ्किता पङ्कजाक्ष्या श्रुत्वा प्राप्तं भवदनुचरं त्यक्तकार्या समीयु दृष्ट्वा चैनं त्वदुपमलसद्वेषभूषाभिरामं स्मृत्वा स्मृत्वा तव विलसितान्युच्चगैस्तानि तानि रुद्धालापा कथमपि पुनर्गद्गदां वाचमूचु सौजन्यादीन् निचपरभिधामप्यलं विस्मरन्त्या श्रीमन् किं त्वं पितृजनकृते प्रेषितो निर्दयेन क्वासौ कान्तो नगरसुदृशां हा हरे नाथपाया आश्लेषाणामृतवपुषो हन्तते चुम्बनानामुन्मादानां कुहकवचसां विस्मरेल्कान्दकावा रासक्रीडालुलितललितं विश्लधल्केशपाशं मन्दोद्भिन्नश्रमजलगणं लोभनीयं त्वदङ्गं कारुण्याब्धे सकृदपि समालिङ्कितुं दर्शयेति प्रेमोन्मादाल्भुवनमदना त्वल्प्रियास्त्वां विलेपु एवं प्रायैर्विवशवचनैराकुलो गोपिकास्तात्स्वत्सन्देशैः प्रकृतिमनयल्सोधविज्ञानगर्भैः भूयस्ताभिर्मुदितमतिभिस्त्वन्मयीभिर्वधूभिः तत्त्वद्वार्ता सरसमनयल् कानिचिद्वासराणि त्वल्प्रोद्गानैः सहितमनिशं सर्वतो गेहकृत्यं त्वद्वार्तैव प्रसरतिमिथ सैव चोल्स्वापलाभाः चेष्टाप्रायस्त्वदनुकृतयस्त्वन्मयं सर्वमेवं दृष्ट्वा तत्र व्यमुहदधिकं विस्मयादुद्धवोऽयं राधाया मे प्रियतममिदं मल्प्रियैवं ब्रवीति त्वं किं मौनं कलयसि सखे मानिनी मत्प्रियेव इत्याद्येव प्रवदति सखि त्वत्प्रियो निर्जने मामिद्धं वादैररमयदयं त्वत्प्रियामुल्पलाक्षिं एष्यामिद्रागनुपगमनं केवलं कार्यभाराद्विश्लेषेऽपि स्मरणदृढता सम्भवान्मास्तु खेदा ब्रह्मानन्दे मिलति न चिराल् सङ्गमो वा वियोगस्तुल्यो वा स्यादिति तव गिरा सोकरोन्निर्व्यधास्ता एवं भक्ति सकलभुवने नेक्षिता न श्रुता वा किं शास्त्रौघैः किमिह तपसा गोपिकाभ्यो नमोऽस्तु इत्यानन्दाकुलमुपगतं गोकुलादुद्धवं तम् दृष्ट्वा हृष्टो गुरुपुरपते पाहि मामामयौघाल् सर्वत्र नारायण नाम संकीर्तनं नारायण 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 सर्वज्ञनां श्रीकृष्णनो श्रीबलरामनुमुत्त सांदीपनी गृहं पूको विद्यगल नेडा गुरुविंदे मरिचोरा पुत्रने दक्षिण नल्गी पांचजन्यमुदिकोंडु तिरिचणञ्ञु गोपिकमारे ओर्तिट्टु करुणार्द्रनायि कृष्णन् ഉദ്ധവനെയമ്പാടിയിലേക്കയച്ചല്ലോ സകല ലോകങ്ങളിലും കാണുവാൻ ദുർലഭമായ ഗോപി ഭക്ത്യാധിക്യം കാട്ടാൻ തീർച്ചപ്പെടുത്തി അന്തിയോടെ അവിടുത്തെ മാഹാത്മ്യം വിളങ്ങിടുന്ന അമ്പാടിയിൽ ഭക്തിപൂർവം ഉദ്ധവനെത്തി അച്ഛനും അമ്മയുമേറെ സന്തോഷിച്ചു തേരു കണ്ടു അവിടുത്തെ ഗോപികളും
ഓടിയണഞ്ഞു. അവിടുത്തെ പോലെ വേഷം അണിഞ്ഞോരാ ഉദ്ധവൻ്റെ അടുത്തെത്തി ഗോപികമാർ മിണ്ടാതെ നിന്നു. അന്തരംഗത്തിൽ നിന്നുടെ ലീലകളെ ഓർത്താനവർ അവസാനം ഗദ്ഗദത്തോടേവം ചൊല്ലിനാൻ. നിർദയനായുള്ള കണ്ണൻ ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ നിന്നെ പറഞ്ഞയച്ചതോ ചൊല്ലുക ഭവാൻ. നഗരസുന്ദരിമാർക്കു കാന്തനായ ശ്രീഹരിതൻ പ്രേമോന്മാദവിലാസങ്ങൾ മറക്കാനാമോ. രാസക്രീഡാസമയത്തു അഴിഞ്ഞ തലമുടിയും വിയർപ്പു പൊടിഞ്ഞ ഭവൽ തിരുമേനിയും ഒന്നുകൂടി പുണരുവാൻ കൊതിയുണ്ടു മനതാരിൽ പ്രിയതമകളാം ഗോപികമാർ മൊഴിഞ്ഞു. ഉത്തമ ഭക്തകളാകും ഗോപികമാരോടു പിന്നെ ഉദ്ധവൻ പറഞ്ഞു തവ തത്വസന്ദേശം. സന്തുഷ്ടകളായ ഗോപിവൃന്ദത്തോടുകൂടി പിന്നെ സന്തുഷ്ടനായുദ്ധവനും കഥകൾ ചൊല്ലി. വീട്ടുജോലി ചെയ്തിടുമ്പോൾ പാടുന്നു നിൻ കീർത്തനങ്ങൾ. സംഭാഷണ വിഷയമോ നിന്റെ ചരിതം. കർമ്മങ്ങളോ അവിടുത്തെ അനുകരണങ്ങൾ തന്നെ. സർവം കൃഷ്ണമയം ഉദ്ധവനോ ഭ്രമിച്ചു. എൻ്റെ രാധ എന്നു ചൊല്ലി വാസുദേവൻ പറയുന്നു പലവിധ കഥകളെ ഏകാന്തത്തിങ്കൽ. ഉദ്ധവൻ്റെ വാക്കുകളെ കേട്ട നേരം ഭഗവാനെ ഉത്തമയാം രാധയേറെ ആനന്ദം കൊണ്ടു. വാസുദേവ സന്ദേശത്തെ വിസ്തരിച്ചു ഉദ്ധവനും. വൈകാതെ കണ്ണനെത്തിയിടും സംശയം വേണ്ട. ബ്രഹ്മാനന്ദം കൈവരുമ്പോൾ വിരഹവും സാമീപ്യവും ഒരുപോലെയാകും. ദുഃഖഭാരം കുറയും. ഗോപിജനങ്ങൾക്കുള്ള താം അത്യുത്തമ ഭക്തി ഞാനോ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല ത്രിലോകങ്ങളിൽ. എന്നിങ്ങനെ പറഞ്ഞോരാ ഉദ്ധവനെ കണ്ട ദേവാ. എന്നെ രോഗസമൂഹത്തിൽ നിന്നു രക്ഷിക്കൂ. നാരായണ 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 ഉദ്ധവ പ്രിയ. രാധാകൃഷ്ണ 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 രാധിക പ്രിയ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഹരിപൂജയായി ശ്രീഹരിയം എന്ന ഈ അക്ഷരോപാസനയിൽ ഇന്ന് സാക്ഷാൽ കാവ്യകൗസ്തുഭം ഒട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ എന്നാണ് എന്ന അതിമനോഹരമായ ശ്ലോക മാല്യം ഭഗവാന്റെ ആ തിരുകണ്ഠത്തിൽ ചാർത്തിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. മന്നിൽ കണ്ട പുരത്തിലും തെരുവിലും
തെണ്ടിത്തിരിഞ്ഞെത്രയോ ദണ്ണപ്പെട്ടു യദൃച്ഛയായ മുന തൻ വക്കത്തു വന്നീടവേ കർണത്തിൽ സുധ തൂകുമാറു നദി തൻ കല്ലോലഘോഷങ്ങളിൽ കണ്ണൻ തൻ തിരുനാമസൂക്ഷ്മനിനദം കേൾക്കുന്നതെന്നാണു ഞാൻ ചന്ദ്രൻ തൻ നിഴൽ കൊണ്ടു കങ്കണമിടും കല്ലോലഹസ്തങ്ങളാൽ മന്ദം രാത്രി കളിന്ത കന്യ തുടയിൽ താളം പിടിച്ചീടവേ ഭൃംഗൗഹം ശ്രുതിമിട്ടുവാൻ തുടരവെ തൈത്തെന്നൽ മൂളിയിടവേ ശാർഗം പൂണ്ട പുരാന്റെ നാമപടലം പാടുന്നതെന്നാണു ഞാൻ രാമ ശ്രീധര വാസുദേവ ഭഗവൻ വൈകുണ്ഠ ദാമോദര സ്വാമിൻ കൃഷ്ണ മുകുന്ദ നന്ദ ജഹരേ ഗോവിന്ദ എന്നിങ്ങനെ നാമം ഭംഗിയിൽ മാറി മാറിയുരുവിട്ടും കൊണ്ടു കാളിന്ദിയിൽ സാമോദം നിവസിച്ചു രാപ്പകൽ കഴിച്ചിടുന്നതെന്നാണു ഞാൻ തിങ്ങിത്തിങ്ങി വരുന്ന കോടി ഭഗവൻ നാമവ്രജം തൊണ്ടയിൽ തങ്ങിത്തങ്ങിയൊരക്ഷരം ചെവികളിൽ കേൾക്കാതെയോ തി സദാ തേങ്ങിത്തേങ്ങിയൊഴുക്കിടുന്ന മിഴിനീർപ്പാലാഴിയിൽ ഭക്തിയാൽ മുങ്ങിപ്പൊങ്ങി രസിച്ചുകൊണ്ടു സമയം പോക്കുന്നതെന്നാണു ഞാൻ ഭക്തിയാനന്ദ സുധാർണവത്തിൽ മുഴുകി കണ്ണീരിലാലോലമായി ചിത്തം പാരമലിഞ്ഞു തൊണ്ടയിടറി തൻ്റെ ഇടമില്ലാതെയായി നൃത്തം വെച്ചു പുരണ്ടു വീണു പരമാനന്ദം സഹിക്കാതെയായി ഭക്തന്മാരുടെ പാദരേണുവിലുരുണ്ടിടുന്നതെന്നാണു ഞാൻ ചിത്തത്തിൽ ശ്രമശാന്തിയായി മുനികൾ തൻ നിർവാണ സംപ്രാപ്തയായി ശുദ്ധപ്രേമമുണർന്ന വല്ലവികൾ തന്നുച്ഛിഷ്ടമായി പുണ്യമായി തത്തക്കുട്ടികൾ തത്തിടുന്ന യമുനാകൂലസ്ഥ കുഞ്ചത്തിൽ നിന്നെത്തിയിടും തുളസീ മഹാപരിമളം ഘ്രാണിപ്പതെന്നാണു ഞാൻ നീരിത്താരുകൾ കണ്ണടയ്ക്കവേ അളിക്കൂട്ടം മയങ്ങിയിടവേ പാരീരേഴുമുറങ്ങവേ സുകൃതി തന്നുൾപ്പൂവുണർന്നിടവേ ദൂരത്തായി ചെവിയോർത്തിടുന്ന സമയത്തേതോ സുധാശീകരം ചോരും ചിന്മുരളീ മനോഹരരവം കേൾക്കുന്നതെന്നാണു ഞാൻ എണ്ണീടാൻ കഴിയാത്ത മാധുര്യഴും പ്രേമാമൃതം തൂകിയും പൂർണേന്ദുസ്മിത വെണ്ണിലാവൊളികളിൽ പൂമേനിയാറാടിയും പുണ്യം പൂണ്ടിടുമെൻ്റെ കണ്ണിമകളിൽ കർപ്പൂരകം ചാർത്തിയും കണ്ണൻ തൻ കമനീയ സുന്ദരമുഖം കാണുന്നതെന്നാണു ഞാൻ ഭൃംഗത്തിൻ നിറവും ത്രിഭംഗനിലയും സംഗീത നൈപുണ്യവും രംഗശ്രീകലരും മുഖാംബുരുഹവും ലീലായിതാപാംഗവും ശൃംഗാരസ്വരസങ്ങളും ചിരികളും ചില്ലീലതാഭംഗിയും ഗംഗാവാരിതരംഗിതാംഗ്രിയുഗവും കാണുന്നതെന്നാണു ഞാൻ ദേഹത്തിൻ മുകിലൊത്ത നീലനിറവും നൂറമ്മമാർത്തോറ്റുപോം സ്നേഹത്തിൻ നിറവും നറും നെറുകയിൽ പാറും മയിൽപ്പീലിയും മോഹത്തിൻ കടവേരറുത്തുകളയും കണ്ണേറുമീക്ഷിച്ചു ഹൃദാഹത്തിൻ തിലവാരി ബാഷ്പരിയാൽ
തൂന്നതെന്നാണു ഞാൻ, തൂന്നതെന്നാണു ഞാൻ. ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഗത്വാ സാന്ദീപനിമധ ചതുഷ്ഷ്ടിമാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാഗ്രഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗാ നാദയൻ പാഞ്ചജന്യം. ഭഗവാനോട് പട്ടേരിപ്പാട് പതിവ് പോലെ തൻ്റെ കാവ്യോപാസന തെക്കേവാതിൽ മാടത്തിലിരുന്ന് ആരംഭിക്കുമ്പോൾ ഭഗവാനെ വിളിച്ചു സർവജ്ഞഹ, അവിടുന്ന് സർവജ്ഞനാണ്, എല്ലാം അറിയുന്ന ആള്. മുസലിനാസഹ, ഏട്ടനായ ബലരാമസ്വാമിയോടുകൂടി. സാന്ദീപനിം ഗത്വാ ചതുഷ്ഷ്ടി മാത്രൈ അഹോഭി, സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി 64 ദിവസം കൊണ്ട് എല്ലാ വിദ്യകളും പഠിച്ചു, അല്ലെങ്കിൽ പഠിച്ചതായിട്ട് നടിച്ചു. അത്രേ വേണ്ടു. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്? സർവജ്ഞനാണ്, തനിക്കൊന്നും പഠിക്കാനില്ല. എങ്കിലും കപട പോത ആ കാപട്യം ഒരു മനുഷ്യനായിട്ട് അവതരിച്ചു. അതുകൊണ്ട് മനുഷ്യനെ പോലെ ലോകസംഗ്രഹത്തിന്, ലോകത്തിലെ ആളുകൾ തന്നെ മാതൃകയാക്കിയെടുക്കും. അപ്പം അതുകൊണ്ട് ഗുരു ശിക്ഷ വേണം, ഗുരുദക്ഷിണ കൊടുക്കണം, ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കണം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അവിടേക്ക് ചെന്നു. ആ 64 ദിവസങ്ങളെ കൊണ്ട് 64 വിദ്യകളും സ്വായത്തമാക്കി. നഷ്ടം യമനിലയനാൽ ആഹൃതം പുത്രം ദക്ഷിണാർത്ഥം തസ്മൈ ദത്വ, മരിച്ചുപോയ പ്രഭാസത്തിൽ മുങ്ങിപ്പോയ ആ ഉണ്ണിയെ ഭഗവാൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. യമൻ്റെ ഗൃഹത്തിൽ പോയി, കാലപുരിയിൽ പോയി തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ്. അപ്പോൾ ഗുരുദക്ഷിണ ചെയ്യാൻ ഭഗവാൻ തീർച്ചപ്പെടുത്തി. അതുകൊണ്ട് യമനെ പോലും തോൽപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നു. ശ്രീകൃഷ്ണൻ പ്രഭാസത്തിലെത്തി. സമുദ്രത്തിലുള്ള പഞ്ചജനൻ എന്ന ശംഖരൂപിയായ അസുരനാണ് ബാലനെ വിഴുങ്ങിക്കളഞ്ഞത് എന്ന് വരുണദേവൻ, സമുദ്രദേവതയുടെ വചനമനുസരിച്ച് ഭഗവാൻ സമുദ്രത്തിൽ വെച്ച് ആ ശംഖാസുരനെ, അല്ലെങ്കിൽ പഞ്ചജനനെ നിഗ്രഹിച്ചു. അവനിൽ നിന്ന് പാഞ്ചജന്യം എന്ന ശംഖ് സമ്പാദിച്ചു. ഗുരുപുത്രനെ കാണാൻ കഴിഞ്ഞില്ല. ഒടുക്കാണ് യമപുരിയിൽ പോയതും യമനോട് ഗുരുപുത്രനെ കൊണ്ടുവന്ന് തരണം എന്നാവശ്യപ്പെട്ടതും. യമധർമ്മൻ ചോദിച്ചു, സാധാരണ ആരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന തിരിച്ച് പറഞ്ഞയക്കാറില്ല, അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മച്ഛാസന പുരസ്കൃത്യ, എൻ്റെ ശാസനയനുസരിച്ചാണ് എന്ന് പറഞ്ഞോളൂ എന്നാണ്. കൃഷ്ണസ്തു ഭഗവാൻ ശ്രേയം എന്ന് വീണ്ടും ദാ കാണിച്ചു തരുന്നു. അങ്ങനെ ഗുരുപുത്രനെ കൊണ്ടുവന്ന് ഗുരുദക്ഷിണയായിട്ട് സമർപ്പിച്ചു. ഏട്ടനോടും സുദാമാവിനോടും കൂടി ചേർന്ന് ആ ഉണ്ണിയെ ദാ ഗുരുനാഥൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. പിന്നീടാണ് പട്ടേരിപ്പാട് പറഞ്ഞത്, സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്ന കാരുണ്യേന ത്വമഭിവിവശ പ്രാഹിണോരുദ്ധവം തം കിഞ്ചാമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്തിയുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ. ഭക്തിയുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ, സകലഭുവനേ ദുർലഭം താസാം ഭക്തിയുദ്രേകം ദർശയിഷ്യൻ. ലോകത്തിലെങ്ങും കാണാൻ കഴിയാത്ത ഗോപികമാരുടെ ഭക്ത്യാധിക്യം കാണിച്ചു കൊടുക്കാൻ വേണ്ടി, അതാണ് ഭഗവാന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് തം ഉദ്ധവം പ്രാഹിണോ, ആ ഉദ്ധവനെ അമ്പാടിയിലേക്ക് പറഞ്ഞു വെച്ചത്. തന്നെയുമല്ല, ഗുരുവായൂരപ്പ അവിടുന്ന് പ്രേമാധികം കൊണ്ട്, പ്രേമാധിക്യത്താൽ വിവശകളായ ഗോപസുന്ദരിമാരെ ഓർത്തോർത്ത് ആ കാരുണ്യം കൊണ്ട് വല്ലാതെ ആയിത്തീർന്നു അവിടുന്ന്. അതോടൊപ്പം തന്നെയാണ് തൻ്റെ സുഹൃത്തും ഭക്തനും മന്ത്രിയും ഒക്കെയായിട്ടുള്ള ഉദ്ധവന് ഗോപികാഭക്തി ഒന്ന് കാണിച്ചു കൊടുക്കണം. സകലഭുവനെ, ഈ ലോകത്തിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത ഭക്തിഭാവം, അത് ഉദ്ധവന് കാണിച്ചു കൊടുക്കണം എന്ന് തീർച്ചപ്പെടുത്തി ഭഗവാൻ ഉദ്ധവനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഭക്തവര്യനാണെങ്കിലും അക്രൂരൻ്റെ ഭക്തിപാരവശ്യത്തോടെയല്ല ഇവിടെ
വിശ്വസ്ത സജീവൻ എന്ന ഭാവത്തോടുകൂടിയാണത്രേ ഉദ്ധവൻ ഗോകുലത്തിലേക്ക് എത്തിച്ചേർന്നത്. അതല്ല വേണ്ടത്. ഗോകുലത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ ഇന്ന ആളാണ് എന്നുള്ള ഭാവത്തോടുകൂടി ഒരിക്കലും പോവരുത്. ഞാൻ ആരുമല്ല, ഞാൻ ഭഗവാന്റെ കേവല ഭക്തനാണെന്ന് പറയാൻ പോലും അർഹതയില്ലാത്തവനാണ്. ആ ഭഗവാനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചും കൊണ്ട് ജീവിക്കാറാവുക, അതാണ് വേണ്ടത്. ഗുരുവായൂരമ്പലത്തിൽ മതിൽക്കകത്ത് നടന്നുകൊണ്ടിരുന്ന ഒരു ഭക്തൻ്റെ അടുത്ത് മറ്റൊരു ഭക്തൻ ചോദിച്ചു, അകത്ത് കയറി തൊഴണോ, അകത്ത് കയറി തൊഴുതോ, അകത്ത് കയറി തൊഴാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഭക്തൻ എന്താ മറുപടി പറഞ്ഞത്? അകത്ത് കയറിയാൽ പിന്നെ തൊഴണോ എന്ന് ചോദിച്ചു എന്നാണ്. ഇതാണ് ഭക്തിയുടെ ഉദാത്തമായ ഭാവം. എന്താ, അകത്ത് കയറിയാൽ തൊഴണ്ടേ? നമുക്കൊക്കെ സംശയം ഉണ്ടാവും, അകത്ത് കയറിയാൽ തൊഴുകല്ലാണ്ട് പിന്നെ എന്താ വേണ്ടത് എന്നാണെങ്കിൽ ഭക്തൻ എന്താ പറഞ്ഞത്? അകത്ത് കയറിയാൽ, ആരകത്ത് കയറിയാൽ? ഭഗവാനകത്ത് കയറിയാൽ പിന്നെ തൊഴേണ്ട കാര്യമുണ്ടോ എന്നാണ്. ജപം വേണോ, ധ്യാനം വേണോ, ആരാധന വേണോ, ഭഗവാനകത്ത് ഇങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാം മറക്കും യഥാർത്ഥ ഭക്തൻ. അപ്പം അകത്താണോ പുറത്താണോ എന്നുള്ളതല്ല, ഭഗവാൻ നമ്മുടെ അകത്താണോ പുറത്താണോ എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും അങ്ങനെയല്ല, ഭഗവാന്റെ അമ്പലത്തിൽ പോയി തൊഴുതാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാറുള്ളൂ. നമ്മുടെ ഭക്തിയുടെ ആ ശക്തി കുറവാണ് അത്. ഗുരുവായൂരിലേക്കുള്ള വഴി ചോദിച്ചു നിൽക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ടംബരന്നു ഞാൻ ഹൃദിസ്ഥോപ്യതിദൂരസ്ഥ. അങ്ങനെയാണ് ഭഗവാൻ. അപ്പോൾ ആ ഉദ്ധവൻ അവിടെ ചെല്ലുമ്പോളോ ത്വന്മാഹാത്മ്യപ്രതിമ പിശുനം ഗോകുലം പ്രാപ്യ സായം തദ്വാർത്താഭിർബഹുസരമയാമാസനന്ദം യശോദാം പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമീയൂ. ഉദ്ധവൻ സന്ധ്യാസമയത്താണ് അമ്പാടിയിലേക്ക് എത്തിച്ചേർന്നത്. ത്വന്മാഹാത്മ്യപ്രതിമ പിശുനം ഗോകുലം പ്രാപ്യ, അവിടുത്തെ മാഹാത്മ്യാതിശയത്തെ സൂചിപ്പിക്കുന്ന അമ്പാടിയിലെത്തി. അവിടെ എത്തിയിട്ടോ നന്ദം യശോദാം ബഹു രമയാമാസ. അവിടുത്തെ വൃത്താന്തങ്ങൾ, ത്വദ്വാർത്താഭി, അവിടുത്തെ വാർത്തകളെ കൊണ്ട്, അവിടുത്തെ ലീലകൾ, അവിടുത്തെ കഥകളൊക്കെ പറഞ്ഞ് നന്ദഗോപരെയും യശോദയും വളരെയധികം സന്തോഷിപ്പിച്ചു. അവർക്ക് കുറച്ച് സമാധാനമായി. പക്ഷേ നന്ദഗോപരുടെയും യശോദയുടെയും ആ ഭക്തി തീവ്രത അത് പട്ടേരിപ്പാട് ഒന്ന് സ്പർശിക്കുന്നേയുള്ളൂ. അതിങ്ങനെ കേട്ടപ്പോൾ സന്തോഷിച്ചു എന്നാണ്. അതിനു മുമ്പ് എത്ര നേരമാണ് അവർ കരഞ്ഞത്, അതൊന്നും പട്ടേരിപ്പാട് നമ്മുടെ മുമ്പിൽ കാണിക്കുന്നില്ല. ഇനി ഭഗവാന് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ഇഷ്ടമില്ല. ഗുരുവായൂരപ്പ അവിടുത്തെ കഥകൾ പറഞ്ഞ് നന്ദഗോപരെയും യശോദയും സന്തോഷിപ്പിച്ചു. ശരിയാണ്, സന്തോഷം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ അതിനു മുമ്പുള്ള ഓരോ നിമിഷങ്ങളും യശോദയും നന്ദഗോപരും അനുഭവിച്ച ആ വേദന, വേദസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ പുത്രനായിട്ട് കിട്ടിയതും ഒരഷ്ടമയോഹിണി രാത്രിയിൽ ആ ഉണ്ണിയെ പുത്രഭാവത്തിൽ ലഭിച്ചതും പിന്നീട് ഭഗവാൻ ആടി ഓരോരോ ലീലകൾ, നന്ദഗോപർക്കും യശോദയ്ക്കും കണ്ണീര് തുടയ്ക്കാൻ മാത്രമേ നേരമുള്ളൂ. തുടയ്ക്കുക, വീണ്ടും കണ്ണിൽ നിന്ന് കണ്ണീര് ധാരധാരയായിട്ട് വരിക. കാരണം എന്താ, ഓരോരോ ലീലകൾ ഓർക്കുമ്പോൾ, ആ ഓമനക്കണ്ണനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോൾ, കാളിന്തിയുടെ തീരത്ത് കുളിക്കാൻ ചെന്നാൽ ആ കാർമേഘവർണ്ണൻ ആടിയ കാളിയമർദ്ദനം മനസ്സിലിങ്ങനെ ഓർമ്മ വരികയായി. ആകാശത്തേക്കൊന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രൻ പുഞ്ചിരി തൂകി ഇങ്ങനെ നിൽക്കുമ്പോൾ മനസ്സ് വിഷമിക്കുകയാണ്. കാരണം എന്താ, അച്ഛാ എനിക്ക് അമ്പിളിമാമനെ പിടിച്ചു തരുമെന്ന് പറയുന്ന ഉണ്ണിയുടെ ആ കിളിക്കൊഞ്ചല ഓർമ്മ വരികയായി. പശുക്കുട്ടികളെ കാണുമ്പോൾ, പശുക്കളെ കാണുമ്പോൾ, മേഘം കാണുമ്പോൾ, ഒരു മയിൽപ്പീലിത്തുണ്ട് കാണുമ്പോൾ, ഒരു പട്ടുകോണം കാണുമ്പോൾ, ഒരു കാട്ടോടത്തണ്ട് കാണുമ്പോൾ ഉള്ളിങ്ങനെ നിറയുകയാണ്. മനസ്സിങ്ങനെ വല്ലാതെ വേദനിക്കുന്നു. കാളിന്തിയുടെ ആ കൽപ്പടവുകളിൽ എത്ര നേരമാണ് ഇങ്ങനെ നോക്കിയിരുന്നത്, പിന്നെ കുളിക്കാതെ തിരിച്ചു വരും. എന്തിന്, പാല് കണ്ടാൽ, വെണ്ണ കണ്ടാൽ, തൈര് കണ്ടാൽ, ഉരല് കണ്ടാൽ, എന്തിന് പൊട്ടിയ ഒരു മൺചട്ടി കണ്ടാൽ പോലും കണ്ണനാമുണ്ണിയെ ഓർമ്മ വരികയായി എന്നാണ് നന്ദഗോപരുടെയും യശോദയുടെയും ആ കണ്ണുകൾ പറഞ്ഞു തരുന്നത്. എല്ലാം ഭഗവാൻ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള അവർക്ക് ഭഗവാന്റെ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
അന്ന് അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഗോപസുന്ദരിമാര് നോക്കുമ്പോഴാണ് മണിമയരഥം ദൃഷ്ടുവാ ശങ്കിതാ പങ്കജാക്ഷ്യ. ആ താമരക്കണ്ണുള്ള ഗോപസുന്ദരിമാര് രത്നനിർമ്മിതമായ തേര് കണ്ടപ്പോൾ കൃഷ്ണൻ വന്നുവോ എന്നവർക്കൊരു സംശയം. പിന്നെയാണ് മനസ്സിലായത് ഭവതനുചരം പ്രാപ്തം ശ്രുത്വ ത്യക്തകാര്യ സമീയു. അങ്ങയുടെ ഭൃത്യനാണ് വന്നിട്ടുള്ളതെന്ന് കേട്ടപ്പോൾ തങ്ങളുടെ കർത്തവ്യങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് ഭഗവൽ ഭൃത്യനായിരിക്കുന്ന ഉദ്ധവനെ കാണാനായിട്ട് അവിടേക്ക് എത്തിച്ചേർന്നു ഗോപികമാര്. എന്നിട്ടോ ദൃഷ്ട്വാ ചൈനം തദുപമലവസദ്വേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതാന്യുച്ചകൈസ്താനി താനി രുദ്ധാലാപാ കഥമപി പുനർഗദ്ഗതാം വാചമൂചു സൗജന്യാദീൻ നിജപരഭിദാമപ്യലം വിസ്മരന്ത്യ. ആ ഗോപികമാരുണ്ടല്ലോ ഗുരുവായൂരപ്പ, അവിടുത്തെ പോലുള്ള വേഷവും അലങ്കാരങ്ങളും അണിഞ്ഞ ഉദ്ധവനെ കണ്ടിട്ടും സത്യത്തിൽ അവിടുത്തെ ആ വിലാസങ്ങളെ തങ്ങളുടെ ഓർമ്മകളിൽ സ്മൃതിയിൽ അത്യന്തം തെളിഞ്ഞ് കണ്ടിട്ടും ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല അവർക്ക്. രുദ്ധാലാപാഹ. എന്നിട്ടോ ഒരാൾ പുറമേ നിന്ന് വരുമ്പോൾ കാണിക്കേണ്ടതായിട്ടുള്ള സുജനത, വിനയം തുടങ്ങിയൊക്കെ ഉണ്ട്. ഞാൻ അന്യൻ എന്നുള്ള ഭേദവിചാരമൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ അവർ മറന്നു. ഗദ്ഗദാം വാചമൂച്ചു. അവരുടെ തൊണ്ടയിടറി അവർ പറഞ്ഞു, ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദയേന ക്വാസൗ കാന്തോ നഗര സുദൃശാം ഹാഹരേ നാഥപായ ആശ്ലേഷാണാമൃതവപുഷോ ഹന്ത േ ചുംബനാമുന്മാദാനം കുഹകവചസം വിസ്മരേൽ കാന്തകാവ. ഹേ ശ്രീമൻ, അങ്ങ് ആ നിർദ്ദയൻ ആ കൃഷ്ണൻ അച്ഛനെയും അമ്മയും സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കപ്പെട്ട ആളാവും അല്ലേ? നഗരസുന്ദരിമാരുടെ കാന്തനായിക്കഴിഞ്ഞു, ഇവിടെ ഈ ഇടയപ്പെൺകുടികളുടെ നാഥനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നഗരസുന്ദരിമാരുടെ കാന്തനായി മാറിക്കഴിഞ്ഞു. ശ്രീഹരെ, പ്രാണനാഥ, ഞങ്ങളെ രക്ഷിക്കണേ. ശ്യാമസുന്ദര, അവിടുത്തെ ആ ആലിംഗനങ്ങളും ആ ചുംബനങ്ങളും പ്രേമോന്മാദ വിലാസങ്ങളും കപടവാക്കുകളും ഒക്കെ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കുമോ? ആർക്കാ അത് മറക്കാൻ സാധിക്കുക എന്ന് അവിടെ ഗോപികമാര് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രണയകോപം മുഴുവൻ ദൂരെ പോയി. ഗോപികമാര് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ആദ്യം ഒരു കോപമൊക്കെ നടിച്ചു ഭഗവാനെ കാണാത്തതിലുള്ള ആ വിഷമം കൊണ്ട്. പിന്നെ പറഞ്ഞു, രാസക്രീഡാലുളിതലളിതം വിശ്ലധൽ കേശപാശം മന്ദോദ്ഭിന്ന ശ്രമജലകണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ധേ സകൃതപി സമാലിംഗിതും ദർശയേതി പ്രേമോന്മാതാൽ ഭുവനമദന ത്വൽപ്രിയാസ്ത്വം വിലേപു. രാസക്രീഡയിൽ അവിടുത്തെ ആ അഴിഞ്ഞുലഞ്ഞ തലമുടി, ക്ഷീണം കൊണ്ട് കുറേശ്ശെ വിയർപ്പ് പൊടിഞ്ഞ അവിടുത്തെ ആ പൂമേനിയുണ്ടല്ലോ, കരുണാബ്ധേ കാരുണ്യാബ്ധേ കരുണാസിന്ധോ കാരുണ്യക്കടലേ, അവിടുന്ന് ഒരിക്കൽ കൂടി ഞങ്ങളുടെ അടുത്തേക്ക് വരണേ, ഞങ്ങൾക്കൊന്ന് ആലിംഗനം ചെയ്യാൻ, ഞങ്ങൾക്കൊന്ന് കെട്ടിപ്പിടിക്കാൻ, അവിടുന്ന് ഞങ്ങളുടെ മുമ്പിലേക്ക് വരണേ എന്ന് അങ്ങനെ പ്രേമോന്മാദം കൊണ്ട് ത്രൈലോക്യത്തെ മുഴുവൻ മതിപ്പിക്കുന്ന ഭഗവാനെ അവിടുത്തെ ഗോപികമാര് അവിടുത്തെ മാത്രം വിചാരിച്ചും കൊണ്ട് ഉറക്കുറക്കുറക്കെ കരയാൻ തുടങ്ങി എന്നും അവിടെ ഇതാ സൂചിപ്പിക്കുന്നു. പട്ടേരിപ്പാട് പിന്നീട് പറഞ്ഞു, ഏവം പ്രായേ വിവശവചനേ രാകുല ഗോപികാസ്താത്വത്സന്ദേശൈ പ്രകൃതിമനയൽ സോധവിജ്ഞാനഗർഭൈ ഭൂയസ്താഭിർമുദിതമതിഭിസ്ത്വന്മയീഭിർവധൂഭിസ്തത്വദ്വാർത്താസരസമനയൽ കാനിചിദ്വാസരാണി. ഇങ്ങനെ ഈ ഗോപികമാര് ഉറക്കുറക്കെ കരഞ്ഞും കൊണ്ട് വിലാപം, ആ കരച്ചിൽ അതിദുഃഖിതകളാണവർ ആ ഗോപികളെ.
തത്വജ്ഞാനം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ സന്ദേശവാക്കുകൾ കൊണ്ട് സ്വസ്ഥരാക്കി തീർത്തു എന്നാണ്. ഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവരുടെ മനസ്സൊക്കെ ഭൂയ മുദിതമതി ഭീ, അവരുടെ ഹൃദയം സന്തോഷം നിറഞ്ഞു. അവിടുത്തെ തന്നെ സർവസ്വമായിട്ടുള്ള ആ ഗോപികളോടുകൂടി ഓരോ കഥകൾ പറഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി എന്നാണ്. ശ്രീമദ് ഭാഗവതത്തിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ഭാഗം പട്ടേരിപ്പാട് അത് വിസ്മരിച്ചു അല്ലെങ്കിൽ തിരസ്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഭ്രമരഗീതം എന്നുള്ളത് ഗോപികമാരുടെ വാക്കുകളാണ്. ഒരു കരിവണ്ട് ഉദ്ധവൻ ഗോപികമാരോട് സംസാരിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് രാധയുടെ കാലിൽ അല്ലെങ്കിൽ ഏതോ ഒരു ഗോപികയുടെ കാലിൽ വന്നിരുന്നു എന്നും ആ ഭ്രമരത്തിനോട് ആ കരിവണ്ടിനോട് ആ കരിവണ്ട് ഭഗവാന്റെ ദൂതനാണ് എന്ന ഭാവത്തിൽ ഈ കറുത്ത നിറമുള്ള ആളുകൾ മുഴുവൻ കള്ളന്മാരാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഗോപികമാര് പാടുന്നൊരു പാട്ട് വളരെ മനോഹരമായിട്ടുള്ളതാണ്. എന്നാൽ അത് പട്ടേരി പാടിവിടെ ചേർത്തില്ല. പിന്നെയോ ഭക്തവര്യനായിരിക്കുന്ന ആ ഉദ്ധവൻ പോലും ഗോപികമാരുടെ നിഷ്കളങ്ക ഭക്തി കണ്ട് അമ്പരന്നുപോയി ഭ്രമിച്ചുപോയി എന്ന് പറയുകയാണ്. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോഗേഹകൃത്യം ത്വദ്വാർത്തൈവ പ്രസരതി മിഥസൈവ ചോത്സ്വാപലാപ ചേഷ്ടാപ്രായസ്ത്വതനുകൃതയസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വ്യമുഹദധികം വിസ്മയോ വിസ്മയാദുദ്ധവോയം. അത്ഭുതപ്പെട്ടു ഉദ്ധവൻ എന്നാണ്. എപ്പോഴും എല്ലായിടത്തും ഗൃഹജോലികൾ ചെയ്യുന്ന സമയത്ത് മുഴുവൻ അവിടുത്തെ സംബന്ധിച്ചിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ പാടുകയാണ്. ഉറക്ക പാടിക്കൊണ്ടാണ്, ത്വത്പ്രോദ്ഗാനൈ സഹിതം ഉറക്ക പാടിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെയോ രണ്ടുപേര് കണ്ടുമുട്ടുമ്പോൾ എന്താ അവർക്ക് പറയാനുള്ളത്? പറയാനുള്ളത് കൃഷ്ണകഥകൾ മാത്രം. സ്വപ്നത്തിൽ പോലും സംസാരിക്കുന്നതൊക്കെ തന്നെ ഭഗവാന്റെ വാർത്ത, പ്രവൃത്തികൾ മിക്കവാറും ഭഗവാന്റെ ലീലകളുടെ അനുകരണം. ഇങ്ങനെ ഏവം തത്ര സർവം ത്വന്മയം ദൃഷ്ട്വാ, ആ അമ്പാടിയിലുള്ളത് എല്ലാം ഭഗവാൻ തന്നെയായി കണ്ട് അത്ഭുതപ്പെട്ടുപോയി ഉദ്ധവൻ എന്നാണ്. അവിടെ ഉദ്ധവൻ രാധാസമാശ്വാസം എങ്ങനെയാ ചെയ്തത് എന്ന് പട്ടേരിപ്പാട് പ്രത്യേകം പറഞ്ഞു. ഭാഗവതം രാധയെ പ്രത്യേകമായിട്ട് കാണിക്കുന്നില്ലെങ്കിലും പട്ടേരിപ്പാടിന് രാധയെ മറന്നും കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഭഗവാൻ രാധയോട് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രാധായാമേ പ്രിയതമമിതം മൽപ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മൽപ്രിയേവ. ഭഗവാൻ പറഞ്ഞു, ഇതമ്മേ രാധായാ പ്രിയതമം, ഇത് രാധയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ ആ രാധയുണ്ടല്ലോ, ഇങ്ങനെയാണ് പറയാറുള്ളത്. ഇടയ്ക്ക് എന്നോട് പറയും, എന്താ രാധ അങ്ങനെ ആ പ്രണയം കൊണ്ട് കോപം വന്ന് മിണ്ടാതിരിക്കുന്നത് പോലെ അങ്ങ് എന്താ ഒന്നും മിണ്ടാതിരിക്കണത്? ത്വം കിം മൗനം കലയസി. ഇങ്ങനെയൊക്കെ രാധേ, രാധയുടെ പ്രിയതമൻ കൃഷ്ണൻ ഏകാന്തത്തിൽ എന്നോട് വളരെ താല്പര്യപൂർവ്വം പറയാറുണ്ട്. ആ കുവലയ നയനയായിരിക്കുന്ന രാധയെ, ഉൽപലാക്ഷിയും അരമയൽ, ആ രാധയെയും സന്തോഷിപ്പിച്ചു എന്നും അവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭാഗവതത്തിലെ ഭ്രമരഗീതം ഉപേക്ഷിച്ചതിന് പകരം ഇവിടെ രാധികയുടെ ഗീതം പ്രത്യേകമായിട്ട് ചേർത്തു എന്നാണ്. കറുത്ത ഭ്രമരത്തിൻ്റെ കഥ പറയാതെ കറുത്ത കണ്ണനെ കാമിച്ച കാമിനിയായ രാധയുടെ കഥ അവിടെ ഇതാ അങ്ങനെ സൂചിപ്പിച്ചു. പറഞ്ഞു, ഏഷ്യാമിദ്രാഗനുപഗമനം കേവലം കാര്യഭാരാദ്വിശ്ലേഷേഭി സ്മരണ ദൃഢതാ സംഭവാം നാസ്തു ഖേദ ബ്രഹ്മാനന്ദേ മിളതിന ചിരാത്സംഗമോ വാ വിയോഗസ്തുല്യോ വസ്യാദിതി തവ ഗിരാ സോകരോ നിർവ്യഥാസ്ത. ദ്രാഗ് ഏഷ്യാമി, അഹം താമസിയാതെ ഞാൻ വന്നോളാം. ഞാൻ വരാതിരിക്കുന്നത് എനിക്ക് ജോലി തിരക്കുള്ളത് കൊണ്ട് മാത്രമാണ്. വിരഹത്തിലും സ്മരണത്തിന് ഉറപ്പ് സംഭവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിഷമം വേണ്ട. നിങ്ങൾക്ക് ഇപ്പം ഞാൻ അടുത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ ഓർമ്മിക്കാനുള്ള ഒരു വഴിയായി തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് താമസിയാതെ
ആ ബ്രഹ്മാനന്ദം ലഭിക്കും. അത് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സമാഗമമാണെങ്കിലും വിരഹമാണെങ്കിലും രണ്ടും ഒരേപോലെയാണ് എന്ന് മനസ്സിലാവും. അപ്പം കേവലം ആ ദേഹങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല, നമ്മുടെ വപുസ്സുക്കൾ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് മനസ്സുകൾ തമ്മിലുള്ള ബന്ധമാണ്. ഭഗവാന്റെ വാക്കുകളെ കൊണ്ട് ഉദ്ധവൻ അവരെ നിർവ്യഥ അകരോൽ, അവരെ ദുഃഖമില്ലാത്തവരാക്കി മാറ്റി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ്. പിന്നീട് ആ ഉദ്ധവൻ്റെ വാക്കുകളാണ് പട്ടേരിപ്പാട്, ഗോപികാഭക്തിയാകുന്ന പുണ്യതീർത്ഥത്തിൽ ആറാടി പരിശുദ്ധനായി ഉദ്ധവൻ പാടി. എന്താ പാടിയത്? ഏവം ഭക്തി സകലഭുവനേനേക്ഷിതാന ശ്രുതാവ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപതേ പാഹി മാമാമയൗഘാൽ. ഏവം ഭക്തി സകലഭുവനേ ന ഈക്ഷിത ന ശ്രുതാവ. ഉദ്ധവൻ്റെ വാക്കുകളായിട്ട് പട്ടേരിപ്പാട് പറയുകയാണ്, ഇങ്ങനെയൊരു ഭക്തി ലോകത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കിം ശാസ്ത്രൗഘേ ഇഹ തപസാക്കിം, ശാസ്ത്രങ്ങളെ കൊണ്ടെന്തു ഫലം, ലോകത്തിൽ തപസ്സുകൊണ്ടെന്തു ഫലം. ഗോപികാഭ്യ നമോസ്തു, ഗോപികമാർക്ക് നമസ്കാരം. കാരണം എന്താ? അവർക്ക് ശാസ്ത്രം അറിയില്ല, അവർക്ക് തപസ്സുണ്ടായിട്ടില്ല, പക്ഷേ അവരുടെ ഭക്തി, ഈ ഒരു ഭക്തിഭാവം ലോകത്തിൽ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞും കൊണ്ട് അമ്പാടിയിൽ നിന്ന് മടങ്ങിയെത്തിയ ആ ഉദ്ധവൻ, ഉദ്ധവൻ്റെ യാത്രയാവുമ്പോൾ യശോദാമ്മയുടെ അടുത്തും നന്ദഗോപരുടെ അടുത്തും ഗോപികമാരുടെ അടുത്തും ഗോപാലന്മാരുടെ അടുത്തും പശുക്കളുടെ അടുത്തും പശുക്കുട്ടികളുടെ അടുത്തും എന്ന് വേണ്ട, ആ വൃന്ദാവനത്തിൻ്റെ ധന്യതയിൽ മനസ്സു നിറഞ്ഞ് വപുസ്സിൽ രോമാഞ്ചമണിഞ്ഞും കൊണ്ടാണ് ആ ഭക്തനായ ഉദ്ധവൻ അവിടുന്ന് യാത്രയാവുന്നത്. ഭഗവാൻ ആഗ്രഹിച്ചത് എന്താണോ അത് ഉദ്ധവൻ ദാ പറഞ്ഞു. അത് തന്നെ പട്ടേരിപ്പാട് ഭംഗിയായിട്ട് അവിടെ ചേർത്ത് വെച്ചു. ഭക്തുദ്രേകം സകലഭുവനെ ദുർലഭം ദർശയിഷ്യൻ, അതാണ് സകലഭുവനെ ദുർലഭം താസാം ഭക്തുദ്രേകം ദർശയിഷ്യൻ. ലോകത്തിലെങ്ങും കാണാൻ കഴിയാത്ത ഗോപികമാരുടെ ഭക്തിയുടെ ആധിക്യം കാണിച്ചു കൊടുക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു എന്നാണ്. അത് കണ്ടു, അതാണ് ഇവിടെ ദൗദ്ധവം പറഞ്ഞത്. ഏവം ഭക്തി സകലഭുവനേനേക്ഷിത ന ശ്രുതാവ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ആ ഗോപികമാരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് ആനന്ദവിവശനായ ഉദ്ധവൻ, ദാ ഗുരുവായൂരപ്പ അവിടുത്തെ ദ്വാരകയിലേക്ക് തിരിച്ചെത്തി, അവിടുത്തേക്ക് വലിയ സന്തോഷമായി. ദൃഷ്ട്വാ ഹൃഷ്ട ഗുരുപുരപതയെ, ഗുരുവായൂരപ്പ അവിടുത്തേക്ക് എത്രയാ സന്തോഷമായത്. അപ്പോൾ ആനന്ദമൂർത്തിയായിരിക്കുന്ന അവിടുന്ന് അടിയനെ ഈ ആമയങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭക്ത്യാചാരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അത് ഗോപികമാർക്കാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭക്താചാര്യന്മാരുടെ കൂട്ടത്തിൽ നാരദൻ ഭക്തിസൂത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഉദ്ധവനാണ് പറയണത്, ഗോപികാഭ്യോ നമോസ്തു, ഗോപികമാർക്ക് നമസ്കാരം, ഗോപികമാർക്ക് നമസ്കാരം എന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്കും ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാം. ഗോപികമാരുടെ കാന്തനായ ഭഗവാന്റെയും ഭക്തോത്തമകളായ ഗോപികമാരുടെയും ആ ഗോപികാഭക്തിയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഭക്തോത്തമനായ ഉദ്ധവൻ്റെയും മാതാപിതാക്കളുടെയും ഗുരുപരമ്പരകളുടെയും പാദങ്ങളിൽ നമുക്കും ഈ അക്ഷരപ്പൂക്കളെ സമർപ്പിക്കാം. ചൊല്ലുന്ന വാക്കുകൾ പോലവേ എന്നെന്നും ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ. ചൊല്ലുന്ന വാക്കുകൾ പോലവേ എന്നെന്നും ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ. ചൊല്ലുന്നതൊക്കെയും വാദനാഥ നിന്റെ ചേലേറും ലീലകളായിടേണേ, ചേലേറും ലീലകളായിടേണേ. ചിന്തയിലെപ്പോഴും വായുപുരേശ്വര ചന്തമേറും നിന്റെ
രൂപമാകാൻ ചിന്മയ രൂപ ജഗന്നിവാസായെന്നിൽ ചാഞ്ചല്യമില്ലാത്ത ഭക്തിയേകൂ ചാഞ്ചല്യമില്ലാത്ത ഭക്തിയേകൂ ചാരത്തിരിപ്പോർക്കും ദൂരത്തിരിപ്പോർക്കും ചിത്തത്തിൽ വേദന തോന്നിടാതെ ചാരത്തിരിപ്പോർക്കും ദൂരത്തിരിപ്പോർക്കും ചിത്തത്തിൽ വേദന തോന്നിടാതെ ചിന്തൂരമിട്ടതാം വാക്കുകളോതുവാൻ ചാരുക്കളേബര ഭാഗ്യമേകൂ ചാരുക്കളേബര ഭാഗ്യമേകൂ ചന്ദന ചാർച്ചിതമായ നിൻ വേഷങ്ങൾ ചിത്തത്തിലെന്നും തെളിഞ്ഞിടണേ ചഞ്ചലമാകുമെൻ ചിത്തത്തെ മാനസ ചോര നീ വേണ്ട പോൽ മാറ്റിടണേ മാനസ ചോര നീ വേണ്ട പോൽ മാറ്റിടണേ ഹരേ കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു ലോകാഃ സമസ്താഃ ത്വൽഭക്താഭവന്തു സർവേ ഭവന്തു സുഖിനാ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവിൽ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ ആഹരിപാതേരതിയുണ്ടാവാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ശ്രീമദ് ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി സതതം നൽകുന്നു ഭക്തി ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ ആഹരിപാതേരതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം ശുദ്ധം വേദത്തിൻ സാരം ആരതിയൊഴിയുന്നു ഞങ്ങളുണ്ടാവാ ആഹരിപാതേരതിയുണ്ടാവാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വൈരാഗ്യം ജ്ഞാനം ഭക്തി എന്നിവ നൽകിയിടും വൈകല്യങ്ങൾ തീർത്തിയിടുന്നൊരു സുന്ദരമാം ഗീതം നിത്യം നൽകും കൈവല്യം ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ ആഹരിപാതേരതിയുണ്ടാവാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ആരാധിക്കുന്നു ഞങ്ങൾ ആരതിയൊഴിയുന്നു